friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാപ്പച്ചിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. ബാച്ചിലേഴ്സിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ള ഒരു മീൻകറിയാണ്. അതുപോലെ കുറച്ച് ചേരുവ കൊണ്ട് ഒരു അടാർ മീൻകറി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുക്കിയ ചാറോട് കൂടിയുള്ള മീൻകറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു മീൻകറിയാണ്. അപ്പോൾ നമുക്ക് ഈ മീൻകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 500 ഗ്രാം നെയ്മീനാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് മീനിൽ വേണമെങ്കിലും ഈ മീൻകറി തയ്യാറാക്കാം. അപ്പോൾ ഞാൻ നെയ്മീൻ ക്ലീൻ ചെയ്ത് ഇവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിൽ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് ഞാൻ മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിലേക്ക് 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ മീൻകറിക്ക് വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഈ ടൈമിൽ ഫ്ലെയിം കുറച്ചിടാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് യൂസ് ചെയ്യുന്നത്, നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി. 1.5 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ടൊമാറ്റോ പേസ്റ്റാണ്. ഞാനിത് ഷോപ്പിൽ നിന്ന് വാങ്ങിയ ടൊമാറ്റോ പേസ്റ്റാണ്. ടൊമാറ്റോ പേസ്റ്റ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് ഒരു തക്കാളി അരച്ച് ചേർത്താൽ മതി. പിന്നെ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ ഇതിലേക്ക് 2 കൊടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൽ കുതിർത്ത് വെച്ച കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് 5 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് തിളപ്പിക്കണം. തിളച്ചതിന് ശേഷമാണ് നമ്മൾ മീനിൻ്റെ കഷ്ണം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് 1 സ്പൂൺ വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുന്നത് മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 1 സ്പൂൺ വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ മീൻകറി തയ്യാറാക്കുന്നത് നമ്മുടെ വാപ്പച്ചിയായിരുന്നു. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് മീൻകറി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ വറ്റി വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻകറി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കണം.
അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗവിൽ ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ കുറച്ച് കടുകും അതിലേക്ക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ താളിച്ചത് മീൻകറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻകറിയുടെ റെഡിയായി. സിമ്പിളായിട്ടുള്ള ഒരു മീൻകറിയാണ്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. താങ്ക് യു.